എഞ്ചിൻ നല്ല രീതിക്ക് മിസ്സിംഗ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് മാത്രമേ ഉള്ളൂ. അതായത് ഒരു കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മിസ്സിംഗ് വന്ന് അങ്ങ് പോകും. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്? ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം നമ്മൾ ഈ പറഞ്ഞൊരു കാര്യം, അതായത് ഒരു കയറ്റം കയറുന്ന സമയത്തോ അല്ലെങ്കിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മിസ്സിംഗ് വരുന്ന സമയത്ത് എന്താണെന്നുള്ള റെക്ടിഫൈ ചെയ്യാൻ പറ്റാതെ വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ട്. കാരണം വാർണിംഗ് ലൈറ്റ് ഒന്നും കാണിക്കുന്നില്ല, പെട്ടെന്ന് വാഹനത്തിൽ ഒരു മിസ്സിംഗ് വന്ന് പോകുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കുക. അതായത് ഇപ്പൊ ഞാൻ ഈ ഒരു വാഹനത്തിൽ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ പലരും ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റാണ് നമ്മുടെ വാഹനത്തിന്റെ എർത്ത് ലൈൻസ്, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു അഡീഷണൽ ഫിറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ അഡീഷണൽ ഫിറ്റ്മെന്റ് ചെയ്യേണ്ടത് ഞാൻ പറയത്തില്ല, ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതിക്ക്. ഇതിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എഞ്ചിനിലോട്ടൊക്കെ വരുന്ന ഒരു എർത്ത് പോയിന്റിൽ നിന്നും എർത്ത് എടുക്കാറുണ്ട്. അങ്ങനെ എർത്ത് എടുക്കുന്ന സമയത്ത് ഇത് ലൂസ് ആയി പോകുക, അല്ലെങ്കിൽ എഞ്ചിനിലോട്ട് എർത്ത് കിട്ടാതെ വന്നാൽ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ഫുൾ എഞ്ചിനിലോട്ടൊക്കെ എർത്ത് കിട്ടാൻ വേണ്ടി ഇവിടെ 3-4 പോയിന്റ്സിൽ എർത്ത് വരുന്നുണ്ട്. അതിലൊരു പോയിന്റ് ആണ് ഇത്. ഇതുപോലെ പ്രോപ്പർ ആയിട്ട് എർത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും രീതിക്ക് നമ്മൾ ഇവിടുന്ന് ലൈൻ എടുക്കുക, അല്ലെങ്കിൽ ലൈൻ എടുക്കാൻ വേണ്ടി ലൂസ് ആക്കുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിലോട്ട് അല്ലെങ്കിൽ ഈ എഞ്ചിനിലോട്ട് എർത്ത് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും, അതായത് ചിലപ്പം കിട്ടുന്നുണ്ടായിരിക്കും, കിട്ടുന്ന സമയത്ത് ഇത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ചില സമയത്ത് വൈബ്രേഷൻ കൂടുന്ന സമയത്ത് ഇവിടെ ഒരു അനക്കം ഉണ്ടായി, ഈ എർത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇഗ്നൈറ്ററിലോട്ടോ കാര്യങ്ങൾക്കോ ഒന്നും ചിലപ്പം കറണ്ട് കിട്ടാതെ വരും. അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ ഉറപ്പായും നിങ്ങളുടെ വാഹനം മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു അഡീഷണൽ ഫിറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ, ഏതൊരു അഡീഷണൽ ഫിറ്റ്മെന്റ് ആയിക്കോട്ടെ, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയോ പുറത്തു കൊടുത്ത് ചെയ്യുകയോ എവിടെ ചെയ്ത് കഴിഞ്ഞാലും, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വരികയാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം ഏതൊക്കെ പോർഷനാണ് നിങ്ങൾ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം ഞാനിപ്പം കഴിഞ്ഞ ദിവസം അഡീഷണൽ ആയിട്ട് ഒരു ലൈറ്റ് പിടിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ന സാധനം പിടിപ്പിച്ചു. എന്നാൽ ആ ഒരു വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഒരു കംപ്ലൈന്റ് വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം, ആ ചെയ്ത പോർഷനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പിഴ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇൻ ദ സെൻസ് നമ്മൾ അവിടെ എന്തൊക്കെ അഴിച്ച ഭാഗങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടോ. കാരണം പ്രത്യേകിച്ച് പുറത്ത് കൊടുത്ത് ചെയ്യിക്കുന്ന ആൾക്കാർ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ചില ബോൾട്ട് മുറുക്കാൻ മറന്നു, ചില കാര്യങ്ങൾ ടാഗ് ചെയ്യാൻ വിട്ടുപോകും. അപ്പൊ ഈ ടാഗ് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇങ്ങോട്ടൊരു ലൈൻ എടുക്കുന്ന സമയത്ത് ഈ ഹോസിന്റെ ഒക്കെ അടുത്ത് എവിടെയെങ്കിലും ഒരു ലൈൻ കൂട്ടി വെച്ചിട്ടുണ്ട്, ഇതിന്റെ പുറത്തൊക്കെ കെട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കാരണവശാലും ചെയ്യില്ല. എന്തെങ്കിലും രീതിക്ക് ഇത് വൈബ്രേഷൻ വരുന്ന സമയത്ത്, അതായത് എഞ്ചിൻ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ചെറിയ രീതിക്ക് ഈ ഹോസിന് വൈബ്രേഷൻ വരും. അതുകൊണ്ടാണ് ഇവിടെ റബ്ബർ ഹോസ് കൊടുത്തിരിക്കുന്നതിന്റെ കാര്യം. ഈ ഹോസിൽ ഇരുന്ന് ആ വയർ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അവസാനം ഇത് ഹോള് വീഴും. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് അഡീഷണൽ ആയിട്ടുള്ള ഫിറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വേറെ പ്രോബ്ലംസ്, അതായത് ഇതിന്റെ പുറത്തൊന്നും ഇട്ട് ടാഗ് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിച്ചോണം, എർത്ത് പോയിന്റ്സ്. ഏതെങ്കിലും ഒരു എർത്ത് നിങ്ങൾ ലൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് പ്രോപ്പർ ആയിട്ട് ടൈറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന്റെ സെൻസേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാതെ വരും. അങ്ങനെ വർക്ക് ചെയ്യാതെ വരുന്ന ഫലമായിട്ട് നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിന് മിസ്സിങ്ങോ സ്റ്റാർട്ടിംഗ് ട്രബിളോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇൻസ്പെക്ട് ചെയ്യാൻ അവരോട് തന്നെ പറയുക. തിരക്ക് കൂട്ടരുത്. തിരക്ക് കൂട്ടി വർക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ പോലെ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നത്.